ഹായ് ഓൾ, അസ്സാം വലൈക്കും. പുതിയൊരു എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. സൂപ്പർ മോം സീരീസിൽ നിന്ന് ഫെബിയാണ്. ഇന്നത്തെ ഇതൊരു ചെറിയൊരു വ്ളോഗാണ്. അപ്പോൾ ഇതിൽ നല്ലൊരു റെസിപ്പി ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഒരു ചിക്കൻ്റെ സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ അത് ഞാൻ അന്നത്തെ ഡേ ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കിയ ഒരു റെസിപ്പി ആയിരുന്നു. അതുപോലെ തന്നെ UAE നിന്ന് ഇവിടെ വന്നതിന് ശേഷമുള്ള ആദ്യത്തെ ഗ്രോസറി ഷോപ്പിങ്ങും അതിൻ്റെ അത് കൊണ്ടുവന്നിട്ടുള്ള അതിൻ്റെ അറേഞ്ച്മെൻറ്റ്സും കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഇന്നത്തെ വ്ളോഗിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഗ്രോസറി എന്ന് പറഞ്ഞാൽ A to Z സാധനങ്ങൾ ഞങ്ങൾക്ക് വാങ്ങേണ്ടി വരാറുണ്ട്. കൂട്ടിയിട്ട് പോയതല്ലേ. എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ എന്തായാലും ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ ചാനലിൽ ആദ്യമായിട്ട് കയറിയവർ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. ഓരോ വീഡിയോസും നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നതിൻ്റെ പിന്നിൽ ഒരുപാട് എഫേർട്സ് ഉണ്ട് കേട്ടോ. ഡെയിലി വീഡിയോ ചെയ്യാൻ പറ്റാത്തത് തന്നെ അതാണ് കാരണം. ഞാൻ വീക്ക്ലി 1-2 വീഡിയോസാണ് ചെയ്യുന്നത്. ആ ഒരു വീഡിയോ ചെയ്യാൻ തന്നെ ശരിക്കും നല്ല എഫേർട്ട് എടുക്കുന്നുണ്ട്. പല കാര്യങ്ങളും ചെയ്യുന്നതിനിടയിൽ ആണ് ഈ ഒരു വീഡിയോയും ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് എന്തായാലും ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുവരെ തന്ന എല്ലാ സപ്പോർട്ടിനും നന്ദി. ഇപ്പോൾ ഗ്രോസറി ഷോപ്പിംഗ് ഞാൻ എൻഡിലാണ് ഇട്ടിരിക്കുന്നത്. ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നതിൻ്റെ തലേ ദിവസമായിരുന്നു ഗ്രോസറി ഒക്കെ വാങ്ങാൻ പോയിട്ടുണ്ടായത്. അപ്പം ആ ഒരു വീഡിയോ പിന്നെ സ്റ്റാർട്ടിങ്ങിൽ ഇടണ്ടെന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ് ബ്രേക്ക്ഫാസ്റ്റിലുള്ള കുറച്ച് കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ രാവിലെ തന്നെ ചായ കുടിയൊക്കെ കഴിഞ്ഞു. അതിനുശേഷം ഞാൻ നമ്മുടെ ഓയിൽ ക്യാനിലില്ലായിരുന്നു. അപ്പോൾ അതൊക്കെ ഫില്ല് ചെയ്ത് കൊടുത്തു. നമ്മുടെ സ്ഥിരം കുക്ക് ചെയ്യുന്ന ആ ഒരു സെക്കൻഡ് കിച്ചണിലുള്ള ഗ്യാസ് ബേർണറിൻ്റെ തൊട്ടടുത്തായിട്ട് ഞാൻ വെച്ചിരിക്കുന്നത്, അതായത് ഈ ഒരു ട്രേയിൽ വെച്ചിരിക്കുന്നത് പഞ്ചസാര, അതുപോലെ ചായപ്പൊടി, പിന്നെ വെളിച്ചെണ്ണയും സൺഫ്ലവർ ഓയിലും, പിന്നെ നമ്മുടെ കല്ലുപ്പും വെച്ചിട്ടുണ്ട്, പൊടിയുപ്പും, അതുപോലെ കുരുമുളകിൻ്റെ അത് ക്രഷ് ചെയ്യാൻ പാകത്തിനുള്ള ഒരു ജാറിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇത്ര ഐറ്റംസ് നമ്മൾ ആ ഒരു സെക്ഷനിൽ വെക്കുകയാണെങ്കിൽ ഈസിയാണ്. ഇത് സ്ഥിരം വേണ്ട ഐറ്റംസ് ആണല്ലോ നമുക്ക്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് പുട്ടും ചിക്കൻ കറിയാണ് കേട്ടോ. അപ്പോൾ ചിക്കൻ കറിയാണ് ഞാൻ സ്പെഷ്യലായിട്ട് ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണിക്കാൻ പോകുന്നത്. വളരെ സിമ്പിളാണ്, പക്ഷേ എന്നാലും ചെറിയൊരു വ്യത്യാസത്തിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പം പുട്ട് കുഴച്ച് വെച്ചിട്ടുണ്ട്. രാവിലെ എണീറ്റ് ചായ കുടിച്ചതിന് ശേഷം തന്നെ വേഗം പുട്ട് അവിടെ കുഴച്ച് വെക്കും. അപ്പോൾ അങ്ങനെയാകുമ്പോൾ നമുക്ക് നല്ല സോഫ്റ്റായിട്ടുള്ള പുട്ട് കിട്ടും. കുറച്ച് നേരത്തെ കുഴച്ച് വെച്ച് കഴിഞ്ഞാൽ. പുറത്താണെങ്കിൽ നല്ല മഴയാണ് കേട്ടോ, അടിപൊളി മഴയാണ്. രാവിലെ മുതൽ വൈകിട്ട് വരെ കണ്ടിന്യൂസ് മഴയായിരുന്നു അന്ന്. ഇടയ്ക്ക് കുറച്ച് നേരം മഴ തോരുന്നല്ലാതെ പിന്നെ പല സമയങ്ങളിലായിട്ട് നല്ല നിർത്താതെയുള്ള മഴയായിരുന്നു. മഴയും കണ്ടുകൊണ്ട് നമ്മുടെ കിച്ചണിൽ ജോലികൾ ചെയ്യാൻ നല്ല രസമാണ്. അതുപോലെ ഞാൻ മുൻപൊരു കോക്കനട്ട് സ്ക്രേപ്പറിൻ്റെ വീഡിയോസൊക്കെ മുൻപത്തെ വീഡിയോയിൽ നാട്ടിൽ വന്ന് ചെയ്ത വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സ്ക്രേപ്പർ വെച്ചിട്ട് തന്നെയാണ് ഞാൻ ഇന്ന് തേങ്ങ ചിരവുന്നത്. അപ്പം എനിക്ക് ഭയങ്കര യൂസ്ഫുള്ളാണ് കേട്ടോ ആ ഒരു സ്ക്രേപ്പർ. നിങ്ങൾക്ക് എവിടെ നിന്നെങ്കിലും ഇപ്പോൾ ഓൺലൈനിലോ അങ്ങനെ എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ എന്തായാലും വാങ്ങിക്കോ. എനിക്ക് ഭയങ്കര മടിയാണ് തേങ്ങ ചിരവൽ. അപ്പോൾ ആ ഒരു ടാസ്ക് ശരിക്കും എനിക്ക് ഭയങ്കര ഈസി ആയിട്ട് തോന്നിയിട്ടുണ്ട്. അതിന് ഒരു പ്രത്യേക നാക്കുണ്ട്. അത് നമ്മളിപ്പം അതിൻ്റെ ആ ഒരു ചിരവ, അതിൻ്റെ ബ്ലേഡ് ഏത് ഭാഗത്താണോ റൊട്ടേറ്റ് ചെയ്യുന്നത് അതിന് നേരെ ഓപ്പോസിറ്റിലേക്കാണ് നമ്മൾ ഓപ്പോസിറ്റിലേക്ക് പ്രഷർ കൊടുത്തിട്ടാണ് തേങ്ങ ചിരവുന്നത്. ഈ ഒരു നാക്ക് മനസ്സിലായാൽ തന്നെ നമുക്ക് ഈസിയാണ് ഈ ഒരു സംഭവം യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം അത് റൊട്ടേറ്റ് ചെയ്യുന്നതിൻ്റെ ഓപ്പോസിറ്റിലേക്ക് നമ്മൾ പ്രഷർ കൊടുത്തിട്ട് അതിന് ഇങ്ങനെ നമ്മുടെ ആ ഒരു തേങ്ങയുടെ ചിരട്ടയിൽ അതിങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് പോവുകയാണെങ്കിൽ ഈസി ആയിട്ട് തേങ്ങ ചിരവാൻ പറ്റും കേട്ടോ. പായസമൊക്കെ വെക്കുമ്പോൾ നമുക്ക് കൂടുതൽ തേങ്ങയൊക്കെ ആവശ്യമുണ്ടല്ലോ, അങ്ങനെയുള്ള കേസിലെല്ലാം വളരെ ഉപകാരമാണ്. അപ്പോൾ അടുത്തത് ഞാൻ ചിക്കൻ കറി വെക്കാൻ വേണ്ടി പോയാണ്. അതിന് നമ്മൾ സാധാരണയായിട്ട് എടുക്കുന്ന മസാലകളാണ് എടുക്കുന്നത്. ഉള്ളി, തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ
കറിവേപ്പില, മല്ലിയില ഇങ്ങനെയുള്ള ഐറ്റംസാണ്. അതുപോലെ തന്നെ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇതൊക്കെയാണ് എടുത്തിരിക്കുന്നത്. ഞാൻ അളവൊന്നും പറയുന്നില്ല. ഒരു സാധാരണ ചിക്കൻ കറിക്ക് എന്തൊക്കെയാണോ എടുക്കുന്നത് അതൊക്കെ തന്നെയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾ ആവശ്യത്തിനുള്ള ചിക്കനും എടുക്കാം. ഞാൻ ചിക്കനൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം എല്ലാ പച്ചക്കറികളും ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതൊക്കെ കട്ട് ചെയ്തിട്ട് പിന്നെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇതൊക്കെ അതിലേക്ക് ഇട്ടിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കുകയാണ്. ഫ്രിഡ്ജിൽ ഞാൻ വെജിറ്റബിൾസ് എല്ലാം തന്നെ ഓരോ ബോക്സിലാക്കിയിട്ടാണ് വെച്ചിട്ടുള്ളത്. അത് ഗ്രോസറി വീഡിയോയിൽ ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് ആ ഒരു അറേഞ്ച്മെൻറ്റ്സ്. അപ്പം ഈ ഒരു യെല്ലോ ബോക്സ് ഉണ്ടല്ലോ, പാർട്ടീഷനുള്ള ബോക്സ്, അത് എനിക്ക് ഭയങ്കര യൂസ്ഫുള്ളാണ് കേട്ടോ. അതായത് നമുക്ക് ആവശ്യമുള്ള, അതായത് പെട്ടെന്നുള്ള ആവശ്യത്തിനുള്ള എല്ലാ ഐറ്റംസും, അതായത് പച്ചമുളക്, കുറച്ച് കറിവേപ്പില, വെളുത്തുള്ളി, ഇഞ്ചി എല്ലാം കൂടിയിട്ട് ആ ഒരു ബോക്സിൽ വെക്കുകയാണെങ്കിൽ നമുക്കൊരു കറി ഉണ്ടാക്കുമ്പോൾ പെട്ടെന്ന് ഈ ഒരു ബോക്സ് മാത്രം എടുത്താൽ മതി. ആവശ്യത്തിനത് ഫില്ല് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് പച്ചമസാലകൾ ഇട്ടിട്ട് വഴറ്റി കൊടുക്കാം. അതിനിടയിൽ ഞാൻ എൻ്റെ പുട്ടും ഏകദേശം റെഡിയാക്കി കഴിഞ്ഞിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉള്ളി, തക്കാളി, അതുപോലെ ഇഞ്ചി, വെളുത്തുള്ളി ചതച്ചത്, പിന്നെ പച്ചമുളക്, കറിവേപ്പില ഇതെല്ലാം ഞാൻ ഇട്ട് കൊടുത്തു. നന്നായിട്ട് അതൊന്ന് വഴറ്റി സോഫ്റ്റായി കഴിഞ്ഞാൽ നമുക്ക് ബാക്കിയുള്ള മസാലപ്പൊടികൾ കൂടി ഇട്ട് കൊടുക്കാം. ഹസ്ബൻഡും മക്കളും എൻ്റെ കൂടെ തന്നെ കിച്ചണിലുണ്ട് കേട്ടോ. അവരും കാര്യമായിട്ടുള്ളൊരു പണിയിലാണ്. നമ്മുടെ ലോണ്ട്രി റൂം, അതുപോലെ പാൻട്രി, അതായത് സ്റ്റോർ റൂം, ഇതിൽ രണ്ടിലേക്കും നമ്മൾ വീട് കൂടുന്ന സമയത്തെ ഇതിലേക്ക് നെയിം ബോർഡ് വെച്ച് കൊടുക്കണമെന്ന് വിചാരിച്ചതാണ്. നെയിം ബോർഡും അതിൻ്റെ അടിയിൽ ചെറിയൊരു ക്യാപ്ഷനൊക്കെ ആയിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അത് നടന്നിട്ടുണ്ടായിട്ടില്ല. അങ്ങനെ ഇപ്പോഴാണ് അതിനൊരു അവസരം കിട്ടിയത്. നമ്മൾ യുഎഇയിൽ നിന്ന് വരുമ്പോൾ തന്നെ അത് പേരൊക്കെ എഴുതി സെറ്റാക്കിയിട്ട് കൊണ്ടുവന്നു. പാൻട്രി റൂം, പിന്നെ ലോണ്ട്രി റൂം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മുടെ ഉള്ളി നന്നായിട്ട് സോട്ടായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ കുക്കറിലല്ല ഈ ഒരു കറി ഉണ്ടാക്കുന്നത്, നോർമൽ പാനിലാണല്ലോ. അതുകൊണ്ട് തന്നെ ഉള്ളി നല്ലപോലെ വാടിയതിന് ശേഷമാണ് നമുക്ക് ബാക്കിയുള്ള പച്ചക്കറി ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. അപ്പോൾ ഉള്ളി നല്ലപോലെ സോഫ്റ്റ് ആയതിന് ശേഷം ഞാൻ അതിലേക്ക് തക്കാളിയും, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില എല്ലാം ഇട്ട് കൊടുക്കുകയാണ്. എല്ലാം കൂടി നന്നായിട്ട് വഴറ്റിയിട്ട് സോഫ്റ്റാക്കി എടുക്കാം. ആവശ്യത്തിൻ്റെ ഉപ്പും ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് ഒന്ന് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ട് വെക്കാം. മസാല നല്ലോണം സോഫ്റ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം നമുക്കിതിലേക്ക് വേണ്ട ഡ്രൈ മസാലകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഈ 3 ഐറ്റംസാണ് ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത്. നമുക്ക് അതുകൂടി ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. വീണ്ടും എല്ലാം നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തതിന് ശേഷം നമുക്ക് കഴുകി വെച്ച ചിക്കൻ ഇട്ട് കൊടുക്കുകയാണ്. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് നമുക്ക് ചിക്കൻ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ചിക്കൻ ഒന്ന് കുക്കായി വരുമ്പോഴേക്കും നമുക്കിതിലേക്കൊരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റ് ഇട്ട് കൊടുക്കുകയാണ്. അതായത് ഡ്രൈ ആയിട്ടുള്ള അണ്ടിപ്പരിപ്പ്. അത് ഒരു ചെറിയൊരു ബ്ലെൻഡറിലിട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കാം. ഇവരുടെ പണി ഇനിയും കഴിഞ്ഞിട്ടില്ല, നല്ല സൂക്ഷ്മതയോടുകൂടി ചെയ്യേണ്ട കാര്യമാണ്. പാൻട്രി ഏരിയ എന്ന് കൊടുത്തിട്ട് അതിൻ്റെ അടിയിൽ ചെറിയൊരു ക്യാപ്ഷൻ കൂടി കൊടുത്തു, ഗ്രോസറീസ്, ഡ്രൈ ഗുഡ്സ്, പിന്നെ ബ്രെഡ്സ് എന്ന് പറഞ്ഞിട്ട്. അതുപോലെ തന്നെ ലോണ്ട്രി റൂമിനും അതിൻ്റെ താഴെ ചെറിയൊരു ക്യാപ്ഷൻ കൊടുത്തു, വാഷ്, ഡ്രൈ, ഫോൾഡ്, റിപ്പീറ്റ് എന്ന് പറഞ്ഞിട്ട്. നല്ല രസമുണ്ട് കേട്ടോ. അതിപ്പം ആ ഒരു ഭാഗം കാണാൻ ഡോറ് ഒരു ബ്ലാങ്ക് ആയിട്ടുള്ള ഫീലായിരുന്നു, അതിലേക്ക് ആ ഒരു പേര് വന്നപ്പോൾ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഈ 2 ഡോറും കണ്ടിട്ട് ഇത് ബ്ലാങ്ക് ആയിട്ടാണോ ആ ഒരു റൈറ്റിങ്സ് എഴുതിയതിന് ശേഷമാണോ നിങ്ങൾക്ക് നല്ലതായിട്ട് തോന്നുന്നത് എന്താണെന്നുള്ളത് എന്തായാലും ഒന്ന് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണം. അപ്പോൾ നമ്മുടെ ചിക്കൻ ഇതാ കുക്കായിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ ഗ്രൈൻഡ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ പിന്നെ ആ ഒരു കാഷ്യൂ നട്ട്സ്, അത് നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ പണി. അതൊന്ന് ഒന്നുകൂടി ഒന്ന് തിളപ്പിച്ചെടുക്കാം. അതിനുശേഷം നമുക്കിത് സെർവ് ചെയ്യാം. ഇതിലേക്ക് ഗരം മസാല പൊടിയൊന്നും ഇടുന്നില്ല കേട്ടോ. അപ്പം ഗരം മസാല പൊടിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല. പിന്നെ ആവശ്യത്തിന് മല്ലിച്ചപ്പൊക്കെ ഇട്ടിട്ട് നമുക്കൊന്ന് ഗാർണിഷ് ചെയ്ത് കൊടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മുടെ ആ ഒരു പുട്ടിന് പറ്റിയൊരു കോമ്പിനേഷനാണ്. തേങ്ങ അരച്ചൊക്കെ ഒഴിക്കുന്നതിന് പകരം നമ്മൾ ഈ ഒരു കാഷ്യൂ അരച്ചിട്ട് ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ പുട്ടിനൊക്കെ നല്ല കറിയാണ്. അതുപോലെ ചപ്പാത്തിക്കൊക്കെ പറ്റിയൊരു കോമ്പിനേഷനാണ്.
ബ്രേക്ക്ഫാസ്റ്റിന് മിക്ക ദിവസങ്ങളിലും സുലൈമാനി നിർബന്ധമാണ് ഇവിടെ. അപ്പോൾ രാവിലെ ചായ കുടിച്ചിട്ട് ബ്രേക്ക്ഫാസ്റ്റ് പിന്നീട് കഴിക്കുകയാണെങ്കിൽ സുലൈമാനി എന്തായാലും ആക്കും. അങ്ങനെ സുലൈമാനിയും തയ്യാറാക്കി. അങ്ങനെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പണികളൊക്കെ കഴിഞ്ഞു. കറികളൊക്കെ ഉണ്ടായാലും അമനും ഇനായക്കും പുട്ടുണ്ടാക്കിയ ദിവസം പഴമാണ് ഇഷ്ടം. പഴം ഉണ്ടെങ്കിൽ പഴവും കൂട്ടിയിട്ടാണ് കഴിക്കുക. അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ ഒരു കോമ്പിനേഷൻ. അങ്ങനെ അവർ രണ്ടുപേരും ആദ്യം തന്നെ പഴവും കുഴച്ചിട്ട് കഴിച്ചതിന് ശേഷമാണ് കറി ഒഴിച്ചിട്ട് കഴിക്കുന്നത്. നമ്മുടെ ഡൈനിങ് ഹാളിലുള്ള ലോങ് വിൻഡോ ആണിത്. നല്ല കാറ്റുണ്ടായിരുന്നു നമ്മൾ ഏകദേശം ഫുഡ് കഴിച്ച് കഴിയുമ്പോഴേക്ക്. അത് കഴിഞ്ഞ ഉടനെ തന്നെ നല്ല ഉഷാരം മഴ പെയ്തു. അപ്പോൾ ഫുഡ് കഴിഞ്ഞ ഉടനെ തന്നെ സിറ്റ് ഔട്ടിൽ പോയിരുന്നു. മഴ നന്നായിട്ട് ആസ്വദിച്ചു. അപ്പോൾ ഇത്രയൊക്കെയായിരുന്നു അന്ന് ഉച്ച വരെയുള്ള കാര്യങ്ങൾ. ഇനിയിപ്പം നമ്മൾ തലേന്ന് ചെയ്ത ആ ഒരു ഗ്രോസറി ഷോപ്പിംഗ് അതിൻ്റെ ക്ലിപ്പിങ്സാണ് ഇനി നിങ്ങൾ കാണാൻ പോകുന്നത്. അപ്പോൾ അന്നും ഈവനിങ്ങിലും നല്ല മഴയായിരുന്നു. അതായത് തലേന്ന് ഈവനിങ്ങിലും നല്ല മഴയായിരുന്നു. അങ്ങനെ ഞങ്ങളിതാ കണ്ണൂരിലാണ് വന്നിരിക്കുന്നത്. അങ്ങനെ A to Z സാധനങ്ങൾ വാങ്ങാനുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കുറച്ച് ടൈം എടുത്തു അവിടെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞിട്ട് തിരിച്ചു വരാൻ വേണ്ടിയിട്ട്. നൈറ്റിലായിരുന്നു നമ്മൾ തിരിച്ചെത്തിയത്. വന്നിട്ട് എല്ലാം ഓരോ ഐറ്റംസും അതിൻ്റെ ഓരോ സ്ഥാനങ്ങളിൽ വെക്കണമല്ലോ. അപ്പോൾ അതൊക്കെ ഞാൻ ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഗ്രോസറി ഷോപ്പിംഗ് ചെയ്യുന്നതിനിടയിൽ എനിക്ക് ഭയങ്കര ഹാപ്പി ആയിട്ടുള്ള കുറച്ച് മൊമെൻറ്റ്സ് ഉണ്ടായിരുന്നു. അതായത് എന്നെ തിരിച്ചറിഞ്ഞിട്ട് 3-4 സബ്സ്ക്രൈബേഴ്സ് വന്നിട്ട് എൻ്റെ അടുത്ത് ഇങ്ങോട്ട് വന്ന് സംസാരിച്ചിരുന്നു. എനിക്ക് ഭയങ്കര ഹാപ്പി ആയിട്ടാണ്. ആൾക്കാർ പുറത്തുനിന്ന് ചെറിയ രീതിയിലെങ്കിലും നമ്മളെ തിരിച്ചറിയുന്നതെന്ന് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. സാധാരണയായിട്ട് UAE സമയത്ത് ഇങ്ങനെ ഓരോരുത്തർ വന്ന് സംസാരിക്കാറുണ്ട്. അത് പിന്നെ ഹസ്ബൻഡിനെയും പിന്നെ എൻ്റെ മക്കളെയും കണ്ടിട്ടായിരുന്നു വന്നിട്ട് സംസാരിക്കാറ്. അവരെ തിരിച്ചറിഞ്ഞിട്ടാണ് സംസാരിക്കുന്നത്. പക്ഷേ ഇത്തവണ ഞാനും ഹസ്ബൻഡും മാത്രമായിരുന്നു ഉണ്ടായത്. അപ്പോൾ എന്നോട് നേരിട്ട് വന്നിട്ട് ഫെബി ആണോ എന്ന് ചോദിച്ചിട്ട് വന്നിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. കണ്ണൂരുള്ളവരെ തന്നെയാണ് കേട്ടോ. അവർ ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ സന്തോഷം ഇതിലൂടെ അറിയിക്കുകയാണ്. ആ സമയത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് ഭയങ്കര സന്തോഷമാണ് ഇങ്ങനെ ആരെങ്കിലും വന്ന് ചോദിക്കുമ്പോൾ എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും എന്നെ കണ്ടിട്ട് തിരിച്ചറിയുകയാണെങ്കിൽ എന്തായാലും വന്നിട്ട് സംസാരിക്കണം. എനിക്ക് ഭയങ്കര ഹാപ്പിയാണ് ആ ഒരു മൊമെൻ്റ് എന്ന് പറയുന്നത്. അങ്ങനെ ഗ്രോസറി ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് നമ്മളിതാ വീട്ടിലെത്തിയിട്ടുണ്ട്. ഐറ്റംസ് എല്ലാം തന്നെ കിച്ചണിൽ വെച്ചു. എനിക്ക് മടിയുള്ളൊരു പണിയാണ് കേട്ടോ ഇത്. സാധനങ്ങൾ കൊണ്ടുവന്നാൽ അത് ഓരോ സ്ഥാനത്ത് വെക്കുക. സാധാരണയായിട്ട് മക്കൾ കുറച്ച് ഐറ്റംസ് എല്ലാം തന്നെയാണെങ്കിൽ മക്കൾ തന്നെയാണ് എടുത്ത് വെക്കാറ്. ഇപ്പോൾ ഭയങ്കര മടിയാണ്. അപ്പോൾ എൻ്റെ മടി കണ്ടിട്ട് ഹസ്ബൻഡും മക്കളും എല്ലാം കൂടി ഇറങ്ങി നമ്മളെല്ലാവരും കൂടി ഒന്നിച്ചാണ് കാര്യങ്ങൾ ചെയ്തത്. അതുകൊണ്ട് കാര്യങ്ങൾ എളുപ്പമായി പെട്ടെന്ന് തീർന്നു. അപ്പോൾ അതുകൂടി കണ്ടു വെക്കാം.
അങ്ങനെ ഐറ്റംസ് എല്ലാം തന്നെ ഓരോന്നും ഓരോ സ്ഥാനങ്ങളിൽ വെച്ചു. ഇനി നമുക്ക് കുക്ക് ചെയ്യാൻ തന്നെ നല്ലൊരു മൂഡായിരിക്കും അതിൻ്റേതായ രീതിയിൽ എല്ലാം അറേഞ്ച് ചെയ്ത് വെക്കുകയാണെങ്കിൽ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇഷ്ടമായതാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. വ്യത്യസ്തമായിട്ടുള്ളൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടൻ തന്നെ കാണാം. അൻറ്റിൽ ദെൻ ടേക്ക് കെയർ. താങ്ക് യു.